ഹായ് ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ വണ്ടിയിൽ ചെയ്യണമെന്ന്, നമ്മുടെ ആറ്റഞ്ചർക്കിന് ചെയ്യണമെന്ന്. അതായത് നമ്മളിപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് വന്നപ്പോൾ ഇതിൻ്റെ ഹോൺ ഇത്തിരി മടുപ്പായൊരു ഹോണായിരുന്നു. നമ്മളിതിൻ്റെ ഹോൺ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. നമ്മൾ പോളോയുടെ ഹോണാണ് കയറ്റിയിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം. അപ്പോൾ നമ്മൾ പോളോയുടെ ഹോണാണ് നമ്മുടെ വണ്ടിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം കിഡ്ലൻ ഹോൺ തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി നമുക്കൊരു മെലഡി കൂടെ അതിൻ്റെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി അടിപൊളിയായിരിക്കും എന്ന് ഓർത്ത് അങ്ങനെ നമ്മളൊരു മെലഡി മേക്കർ അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊരു എന്താ പറയുക, ഒരുപാട് ടോണുകളുണ്ട്. അതായത് ഫാസ്റ്റ്, നോർമൽ, സ്ലോ. ഫാസ്റ്റും സ്ലോയിൽ നമുക്ക് മൂന്ന് ടോൺ വെച്ച് നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി മെലഡി മേക്കറാണ്. അപ്പം ഇന്ന് ഈ ഒരു മെലഡി മേക്കറാണ് നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മെലഡിയൊക്കെ ആയിട്ട് നമുക്ക് ഹോണൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് അടിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എങ്ങനെ നമുക്കതിലും ഫിറ്റിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതേപോലുള്ള അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. തുടക്കം തന്നെ പറയുവാണ്, മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ആദ്യം നമുക്ക് ഈ മെലഡി മേക്കർ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അത് ഈ മെലഡി മേക്കറിൻ്റെ അകത്ത് നമുക്ക് ഇതേപോലെ എത്ര വയറുണ്ട്? 1 2 3 4 5 വയറാണ് വരുന്നത്. അതിൽ ഈ ഒരു റെഡും പിങ്കും വയറെന്ന് പറയുന്നത് പോസിറ്റീവാണ്. ഇതെന്ന് പറയുന്നത് നെഗറ്റീവാണ്. ഇത് നമുക്ക് വണ്ടിയിൽ ഏതെങ്കിലും ഒരു നട്ടിൽ, അതായത് നമ്മുടെ വണ്ടിയിൽ തന്നെ അല്ലെങ്കിൽ സ്ക്രൂവിൽ ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. കാര്യം വണ്ടിയുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് ബോഡിയാണ്. അപ്പം നെഗറ്റീവിൽ കൊടുത്താൽ മതി. പിന്നെ ഇത് രണ്ടെണ്ണമാണ് നമ്മുടെ ഹോണിലേക്ക് പോകുന്നത്. അപ്പം ഹോണിൻ്റെ നെഗറ്റീവ് രണ്ടും കൂടെ നമുക്കെടുത്ത് വണ്ടിയുടെ ബോഡിയിൽ കൊടുക്കുക. പോസിറ്റീവിലേക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, അതായത് ഇതൊരു ഹോണിലേക്ക് പോകും, ഇതൊരു ഹോണിലേക്ക് പോകും. അപ്പം ഇതാണ് ഇതിൻ്റെ വയറിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയുടെ അകത്ത് തന്നെയാണ്. നമ്മളിതേ ഇവിടെ ആയിട്ടാണ് നമ്മുടെ മെലഡി മേക്കർ സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് സെറ്റ് ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്തിരുന്ന് തന്നെ ഇഷ്ടമുള്ള ടൂൺ നമുക്ക് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത് നമ്മുടെ ബോണറ്റ് തുറന്ന് നമ്മുടെ ഹോൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഹോൺ എങ്ങനെ കാണിച്ചു തരാം. അത് തന്നെ അപ്പോൾ വണ്ടിയുടെ അകത്ത് ഹോൺ സെറ്റ് ചെയ്യുമ്പോൾ ഒരു റിലേ വെച്ചാണ് നമ്മൾ ഹോൺ സെറ്റ് ചെയ്തിരിക്കുന്നത് അകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റിലേയിലേക്ക് എങ്ങനെയാണ് ഇതൊരു മെലഡി കണക്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെലഡി മേക്കറിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ഓരോ ട്യൂണുകളും മാറ്റുന്നത്. അപ്പോൾ ഇത് നോർമലി കിടക്കുവാണ്. അതായത് ഇപ്പോൾ നേരത്തെ വണ്ടിയുടെ ഹോൺ അടിച്ച് പറയുന്നത് സിംഗിൾ ടോൺ ആയിരിക്കും. ഇത് സ്ലോ ആക്കാം, ഇത് ഫാസ്റ്റ് ആക്കാം. പിന്നെ ടൂൺ മാറ്റുന്നത് ഇതിലാണ്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതാണ് നേരത്തെ പറഞ്ഞ പോളോയുടെ ഹോണിനാണ് വണ്ടിയുടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം ഇവിടെയും വെച്ചിട്ടുണ്ട്, പിന്നെ ഒരെണ്ണം ഇവിടെയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ വണ്ടിയുടെ റിലേ, നമ്മുടെ ഹോണിൻ്റെ റിലേ ആണിത്. ഈ റിലേ ഇല്ലെങ്കിൽ നമ്മുടെ ബാറ്ററി ഡൗൺ ആയി പോകും. അപ്പോൾ അതിനുവേണ്ടി റിലേ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹോണിൻ്റെ റിലേ. അപ്പോൾ ഈ റിലേയിലെ കണക്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് HBS എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് എച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഹോണാണ്. അതായത് നമ്മുടെ നേരത്തെ നമ്മുടെ ഹോണിലേക്ക് പോകുന്ന പോസിറ്റീവ് ലൈനാണിത്. പിന്നെ നമുക്ക് B എന്ന് പറയുന്നത് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഒരു വയർ ഡയറക്റ്റ് നമ്മുടെ അടുത്ത് ഇതിൽ റിലേ കൊടുത്തിട്ടുണ്ട്. അതാണ് B. പിന്നെ ഈ 2 ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വിച്ചിൻ്റെ ലൈനാണ്. നമ്മുടെ ഹോണിൻ്റെ ഓൾറെഡി നമ്മുടെ പഴയ വണ്ടിയുടെ തൊണ്ട സ്റ്റോക്ക് ഹോണിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ മെലഡി മേക്കർ കണക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനിലാണ്, Hലാണ് കൊടുക്കുന്നത്. നമ്മുടെ ഹോണിലേക്ക് പോകുന്ന ലൈനാണ്. അപ്പം നമ്മുടെ മെലഡി മേക്കറിൻ്റെ പോസിറ്റീവ് ലൈൻ ഇവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ലൈനാണ് നമ്മുടെ മെലഡി മേക്കറിലേക്ക് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മെയിൻ വർക്കിലേക്ക് കിടക്കുവാണ്. വയർ എടുത്തിട്ടുണ്ട്, വയറിങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഏതൊക്കെ വയറാണ് വലിക്കാൻ പോകണമെന്ന്. 4 വയറാണ് നമുക്ക് നമ്മുടെ ക്യാബിൻ്റെ അകത്തോട്ട് നമ്മുടെ ഡ്രൈവിംഗ് സൈഡിലേക്ക് വേണ്ടത്. അതായത് ഒരു നെഗറ്റീവ്, ഒരു പോസിറ്റീവ്, പിന്നെ നമ്മുടെ ഹോണിലേക്ക് പോകുന്ന 2 വയറും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സ്പീക്കർ വയറാണ്. അതായത് നല്ല കോപ്പർ വയറാണ്. കോപ്പർ വയർ തന്നെ നോക്കിയെടുക്കുക, മറ്റേ അലൂമിനിയം വയറൊന്നും എടുക്കരുത്. കാര്യം 12 വോൾട്ട് 30 ആംപിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അടിക്കുന്ന വഴി ചിലപ്പം വയർ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറാണ്. അപ്പോൾ അതെ, ഈ വയറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു ഹോളുണ്ട്. നമ്മുടെ അകത്തേക്ക് വയർ വലിക്കാനുള്ളൊരു ഹോൾ ഇത് ഇവിടെ ആയിട്ടുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്ക് വയർ അകത്തേക്ക് ഇടാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മെലഡി മേക്കർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 വയറാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുത്തത്. ഒരു പോസിറ്റീവ്, നെഗറ്റീവ്, പിന്നെ നമ്മുടെ 2 ഹോണിലേക്കുള്ള വയർ. അപ്പോൾ അതിൻ്റെ ഫിറ്റിംഗ് ഒന്നും കാണിച്ചില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ ആയിട്ട് മെലഡി മേക്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡ്രൈവിങ്ങിനിടക്കാണെങ്കിൽ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്തേ, കണ്ടില്ലേ? അപ്പം ഇത് ഇവിടെ ആയിട്ടാണ് നമ്മുടെ മെലഡി മേക്കർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 4 വയറാണ് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസിറ്റീവ്, നെഗറ്റീവ്, പിന്നെ ഹോണിലേക്കുള്ള 2 പോസിറ്റീവ്, 2 വയർ. ഓക്കെ, ഇവിടുത്തെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ടെസ്റ്റിംഗ് സമയത്ത് മാത്രം ഇവിടെ വന്നാൽ മതി. നമുക്ക് അവിടെ ഫ്രണ്ടിൽ ചെന്നിട്ട് അവിടുത്തെ വയറിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ 4 വയർ. ഇപ്പോൾ ഈ 2 വയറാണ് നമ്മുടെ മെലഡി മേക്കറിൻ്റെ പോസിറ്റീവ്, നെഗറ്റീവും നമ്മൾ സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ റിലേയുടെ അകത്ത് നിന്ന് ഹോൺ H എന്ന് പറഞ്ഞ് കിടക്കുന്ന വരുന്ന ഈ ഒരു വയറുണ്ട്. ഇതാണ് H എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വയർ. ഇതിൻ്റെ ഈ ഒരു ലൈൻ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ പോസിറ്റീവ് ലൈൻ കണക്ട് ചെയ്യാൻ പോകുന്നത്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്. ഇവിടെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നമ്മൾ ഇതേപോലെ നട്ടിലോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈ ഇവിടെ ഏതെങ്കിലും ഒരു പോയിന്റിലോ ഈ ബാറ്ററിയിലോ കൊടുത്താൽ മതി. സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതേ
പോസിറ്റീവ് ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹോണിൻ്റെ നമ്മുടെ മെലഡി മേക്കറിൻ്റെ പോസിറ്റീവ് ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ഒതുക്കി വെച്ചേക്കാം. ഇനി നമ്മളിത് നെഗറ്റീവ് ലൈനാണ്. ഈ നെഗറ്റീവ് ലൈൻ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് ജസ്റ്റ് നമ്മുടെ ഹോണിൻ്റെ തന്നെ നെഗറ്റീവ് ലൈൻ ഇവിടെ ഉണ്ട്. അതിലേക്ക് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഹോണിൻ്റെ ക്ലിപ്പ് അതേപോലെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ സിമ്പിളായ രീതിയിൽ അവിടെ ഒതുങ്ങി നമ്മുടെ നെഗറ്റീവ് ലൈനും ഇരുന്നോളും. ഗൈസ്, അപ്പോൾ നമ്മൾ അവസാനത്തെ വർക്കിലേക്ക് കിടക്കുവാണ്. അതായത് നമ്മുടെ ഹോൺ ലാസ്റ്റ് വയറിങ്ങിലേക്ക് കിടക്കുവാണ്. അതായത് ഈ 2 വയറാണ് നമ്മുടെ ഹോണിലേക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ 2 ഹോണിൻ്റെയും പോസിറ്റീവ് ലൈൻ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഈ വയർ ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് 2ലേക്കും കൂടെ ഒന്ന് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഹോണൊന്ന് അടിച്ച് നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ടോൺ എന്നൊക്കെ നമുക്ക് കേൾക്കാം. അങ്ങനെ നമ്മുടെ ഹോണിൻ്റെ വയറിങ് ഫുള്ളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ എങ്ങനെ മെലഡി കയറ്റാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി സിമ്പിളായിട്ട് നിങ്ങൾക്ക് പിന്നെ വീഡിയോ ചെയ്യാവുന്ന കാര്യമുള്ളൂ. വെറുതെ പുറത്തുകൊണ്ട് പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കിനി നമ്മുടെ എൻജിൻ അങ്ങ് അടച്ചേക്കാം. നമ്മുടെ ബോണറ്റൊക്കെ അടച്ചിട്ടതിന് ശേഷം നമുക്ക് അകത്ത് കയറിയിരുന്ന് ഹോൺ എങ്ങനെ ഉണ്ടെന്ന് കേൾക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആറ്റം ചെറുക്കനിൽ ചെറിയൊരു അപ്ഡേഷൻ വരുത്തിയപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. പിന്നെ ഈ ഒരു പോളോയുടെ ഹോണിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മൾ വീഡിയോയിൽ യൂസ് ചെയ്തിരിക്കുന്ന മെലഡി മേക്കറിൻ്റെ എല്ലാം ബൈ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി ബൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, പറയാറുണ്ടല്ലോ. അതേപോലെ തന്നെ നമ്മുടെ FB പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാനെത്തുന്നതായിരിക്കും. അതുവരേക്കും ഇറ്റ്സ് മീ ഗോവിൻ സൈനിങ് ഔട്ട്.